സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിനൊരുങ്ങി കൊച്ചി. മന്ത്രി വി ശിവൻകുട്ടി നാളെ ഉദ്ഘാടനം ചെയ്യും. 6 സ്കൂളുകളിലായാണ് പ്രദർശന കേന്ദ്രങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. 2 വർഷത്തിന് ശേഷമാണ് ശാസ്ത്രോത്സവ മേളയ്ക്കായി കൊച്ചി വേദിയാകുന്നത്. മേളയിൽ പങ്കെടുക്കാനെത്തുന്ന വിദ്യാർത്ഥികൾക്കുള്ള എല്ലാ സൗകര്യങ്ങളും ഇതിനോടകം തന്നെ പൂർത്തിയായി കഴിഞ്ഞു. വിദ്യാർത്ഥികൾക്കുള്ള താമസ സൗകര്യം സ്കൂളുകളിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ശാസ്ത്രോത്സവത്തിനായി പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഭക്ഷണമൊരുക്കുന്നത്. പെരുമാനൂർ സെന്റ് തോമസ് സ്കൂൾ, സെന്റ് തെരേസ സ്കൂൾ, ഇടപ്പള്ളി പയസ് HSS എന്നിവിടങ്ങളിലാണ് വിദ്യാർത്ഥികൾക്കുള്ള താമസ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. വിദ്യാഭ്യാസ വകുപ്പിലെ 200 ജീവനക്കാർ ശാസ്ത്രോത്സവം നടത്തിപ്പിന്റെ ഭാഗമാകുന്നുണ്ട്. പൂർണ്ണമായും ഹരിതചട്ടം പാലിച്ചാണ് മേളയുടെ പ്രവർത്തനം. പങ്കെടുക്കാൻ എത്തുന്നവർക്കായി പ്രത്യേകം പാർക്കിംഗ് ക്രമീകരണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കുട്ടികൾ മേളയിൽ പങ്കെടുക്കുന്നതിനുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ പൊതുജനങ്ങൾക്ക് കാണുന്നതിന് വേണ്ടി നമ്മൾ അതിൻ്റെ പിറ്റേ ദിവസം, അതായത് 12-ാം തീയതി 2-ാം ശനിയാഴ്ച ഓരോ ജില്ലകളിലും പങ്കെടുത്ത കുട്ടികളുടെ മുഴുവൻ വസ്തുക്കൾ വെച്ചുകൊണ്ട് സ്റ്റാളുകൾ ഒരുക്കിയിട്ടുണ്ട്. ശാസ്ത്രം, ഗണിതശാസ്ത്രം, പ്രവൃത്തി പരിചയം തുടങ്ങി 5 വിഭാഗങ്ങളിലായി 154 ഇനങ്ങളിലാണ് മത്സരങ്ങൾ. ശാസ്ത്രോത്സവത്തിൽ പങ്കെടുക്കാൻ പ്രതിഭകൾ കൊച്ചിയിലേക്ക് എത്തി തുടങ്ങി. നമ്മളിപ്പോ ഒരു കുറച്ച് നാളായിട്ട് ഇതിനുവേണ്ടിയുള്ള പ്രാക്ടീസ് നടത്തിക്കൊണ്ടിരിക്കുവായിരുന്നു. ഓരോ ഉച്ച കഴിഞ്ഞിട്ട് ഒരു 3 മണി കഴിഞ്ഞിട്ടുള്ള സമയം എല്ലാ ദിവസവും റെഗുലർ ആയിട്ട് പ്രാക്ടീസ് കൊടുക്കുന്നുണ്ടായിരുന്നു. എറണാകുളം ഗവൺമെന്റ് ഗേൾസ് സ്കൂളിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ കെ ജീവൻ ബാബു കൊടിയുയർത്തും. 3 ദിവസങ്ങളിലായി നടക്കുന്ന ശാസ്ത്രമേളയിൽ 154 ഇനങ്ങളിലായി 5000 വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുക. ക്യാമറാമാൻ രാഹുൽ മുരളിക്കും ശീതൽ പോളിനുമൊപ്പം വിനീത VG 24 കൊച്ചി.